हाय चिल्ड्रन कूटिचेयक्कम पाठभागवुमायि मुंप पठिच्च कार्यंगल एल्लावर्क्कुम ओर्मयिल्ले बर्थडे गिफ्ट पिरन्नाल सम्मानम एन्न प्रवर्तनमाण नम्मल अवसानम चेय्तत् अडुत्तत् लाइब्ररी ग्रंथशाल एन्न प्रवर्तनमाण नमुक्क नोक्काम लाइब्ररी Mary's school library has 524 Malayalam books and 75 English books. മേരിയുടെ സ്കൂളിലെ ഗ്രന്ഥശാലയിലെ 524 മലയാളം പുസ്തകങ്ങളും 75 ഇംഗ്ലീഷ് പുസ്തകങ്ങളും ഉണ്ട്. Out of 120 books that arrived today, 20 are English books. ഇന്ന് കൊണ്ടുവന്ന 120 പുസ്തകങ്ങളിൽ 20 എണ്ണം ഇംഗ്ലീഷ് പുസ്തകങ്ങളാണ്. What is the total number of books in the library, including the new arrival? പുതിയ പുസ്തകങ്ങൾ ഉൾപ്പെടെ ഗ്രന്ഥശാലയിലെ മൊത്തം പുസ്തകങ്ങൾ എത്ര? What is the total number of English books? ഇംഗ്ലീഷ് പുസ്തകങ്ങൾ എത്ര? What about മലയാളം books? മലയാളമോ? അപ്പോൾ എങ്ങനെയാണ് ഈ പ്രവർത്തനം നമുക്ക് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? നമ്പർ ഓഫ് മലയാളം ബുക്സ്, മലയാളം പുസ്തകത്തിൻ്റെ എണ്ണം എഴുതണം. എത്രയാണ്? 524. 524. നമ്പർ ഓഫ് മലയാളം ബുക്സ് ന്യൂലി അറൈവ്, പുതിയതായി വന്ന മലയാളം പുസ്തകങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കണം. ആകെ 120 പുസ്തകങ്ങളാണ് വന്നത്, അതിൽ 20 എണ്ണം ഇംഗ്ലീഷ് പുസ്തകമാണ്. അപ്പോൾ 120 നിന്ന് 20 മൈനസ് ചെയ്യുമ്പോൾ 100 പുസ്തകങ്ങൾ എന്ന് കിട്ടുന്നു. ടോട്ടൽ നമ്പർ ഓഫ് മലയാളം ബുക്സ്, ആകെ മലയാളം പുസ്തകങ്ങളുടെ എണ്ണം കാണാൻ ആദ്യമുണ്ടായിരുന്ന 524 കൂടെ പുതിയതായി വന്ന 100 കൂട്ടുന്നു. അപ്പോൾ നമുക്ക് 624 പുസ്തകങ്ങൾ എന്ന് കിട്ടും. 624 ബുക്സ്. അടുത്ത പ്രവർത്തനം വായിക്കാം. സ്പോർട്സ് മീറ്റ്. സ്പോർട്സ് മീറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കായികമേള അല്ലേ. ഇൻ ദ സബ് ഡിസ്ട്രിക്ട് സ്പോർട്സ് മീറ്റ് കണ്ടക്റ്റഡ് അറ്റ് മേരീസ് സ്കൂൾ 199 ബോയ്സ് ആൻഡ് 204 ഗേൾസ് പാർട്ടിസിപ്പേറ്റഡ് ഓൺ ദ ഫസ്റ്റ് ഡേ. മേരീഡ് സ്കൂളിൽ നടന്ന ഉപജില്ലാ കായികമേളയിൽ ആദ്യത്തെ ദിവസം 199 ആൺകുട്ടികളും 204 പെൺകുട്ടികളും പങ്കെടുത്തു. ഓൺ ദ സെക്കൻഡ് ഡേ 31 അതർ ബോയ്സ് ആൻഡ് 21 അതർ ഗേൾസ് ഓൾസോ പാർട്ടിസിപ്പേറ്റഡ്. രണ്ടാമത്തെ ദിവസം പുതിയതായി 31 ആൺകുട്ടികളും 21 പെൺകുട്ടികളും കൂടി പങ്കെടുത്തു. ഹൗ മെനി സ്റ്റുഡൻസ് പാർട്ടിസിപ്പേറ്റഡ് ഇൻ ദ സ്പോർട്സ് മീറ്റ് ഓൾ ടുഗദർ? മേളയിൽ മൊത്തം പങ്കെടുത്തവർ എത്ര? ഹു ആർ മോർ ഇൻ നമ്പർ, ഗേൾസ് ഓർ ബോയ്സ്? ആൺകുട്ടികളാണോ പെൺകുട്ടികളാണോ കൂടുതൽ? സ്റ്റുഡൻസ് ഹു പാർട്ടിസിപ്പേറ്റഡ് ഇൻ ദ റേസ് വേർ ഗിവൺ ചെസ് നമ്പേഴ്സ് ഫ്രം 951 ടു 989. ഇഫ് സോ ഹൗ മെനി ടുക്ക് പാർട്ട് ഇൻ ദ റേസ്? അപ്പോൾ 951 മുതൽ 989 വരെയുള്ള നമ്പറുകളാണ് ഓട്ടമത്സരത്തിൽ പങ്കെടുത്തവർക്ക് നൽകിയത്. എങ്കിൽ ഓട്ടമത്സരത്തിൽ പങ്കെടുത്തവർ എത്ര? അപ്പോൾ എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ആൺകുട്ടികളുടെ എണ്ണം കണ്ടുപിടിക്കുന്നു. ആദ്യത്തെ ദിവസം ഉണ്ടായിരുന്ന ആൺകുട്ടികളുടെ എണ്ണം, നമ്പർ ഓഫ് ബോയ്സ് പാർട്ടിസിപ്പേറ്റഡ് ഓൺ ദ സ്പോർട്സ് മീറ്റ് ഓൺ ഫസ്റ്റ് ഡേ. ആദ്യത്തെ ദിവസം 199 ആൺകുട്ടികൾ ഉണ്ടായിരുന്നു. സെക്കൻഡ് ഡേ രണ്ടാമത്തെ ദിവസം 31 പേരാണ് വന്നത്. ടോട്ടൽ നമ്പർ ഓഫ് ബോയ്സ് 199 കൂടെ 31 ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 230 230 ബോയ്സ് എന്ന് കിട്ടുന്നു. അടുത്തത് പെൺകുട്ടികളുടെ എണ്ണമാണ്. നമ്പർ ഓഫ് ഗേൾസ് പാർട്ടിസിപ്പേറ്റഡ് ഓൺ ദ ഫസ്റ്റ് ഡേ. ആദ്യത്തെ ദിവസം 204 പെൺകുട്ടികളുണ്ടായിരുന്നു, രണ്ടാമത്തെ ദിവസം 21. അപ്പോൾ ടോട്ടൽ പെൺകുട്ടികൾ എത്രയാണ്? 204 കൂടെ 21 ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 225. നമ്പർ ഓഫ് സ്റ്റുഡൻസ് ഓൾ ടുഗദർ രണ്ടും കൂടി കൂട്ടുമ്പോൾ ആൺകുട്ടികളുടെ എണ്ണം പെൺകുട്ടികളുടെ എണ്ണം നമുക്ക് കൂടുമ്പോൾ ആഡ് ചെയ്യുമ്പോൾ 230 കൂടെ 225 കൂട്ടുമ്പോൾ നമുക്ക് 455 കുട്ടികൾ എന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ബോയ്സ് 230 ഗേൾസ് 225. അപ്പോൾ ദർ ആർ മോർ ബോയ്സ് ദാൻ ഗേൾസ്. ദ ബ്യൂട്ടി ഓഫ് നമ്പേഴ്സ്. യൂസിംഗ് 3 കോൺസിക്യൂട്ടീവ് ഡിജിറ്റ് ഫ്രം 1 to 5, റൈറ്റ് ദ ലാർജസ്റ്റ് ആൻഡ് ദ സ്മോളസ്റ്റ് നമ്പേഴ്സ്, ഫൈൻഡ് ദയർ സം.
വാട്ട് ഈസ് ദ പെക്യുലിയാരിറ്റി ഓഫ് ദ സം? ഒന്ന് മുതൽ അഞ്ച് വരെ അക്കങ്ങളിലെ തുടർച്ചയായി മൂന്നക്കങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കാവുന്ന ഏറ്റവും വലിയ സംഖ്യയുടെയും ഏറ്റവും ചെറിയ സംഖ്യയുടെയും തുകയ്ക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടെന്ന് കണ്ടെത്താനാണ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള മൂന്ന് നമ്പറുകളെന്ന് പറയുമ്പോൾ ആദ്യത്തെ തുടർച്ചയായ മൂന്ന് നമ്പറുകൾ നമ്മൾ 1, 2, 3 എന്നെടുക്കുക അല്ലേ. അത് വെച്ചുണ്ടാക്കാവുന്ന ലാർജസ്റ്റ് നമ്പർ ഏതാണ്? 321. സ്മോളസ്റ്റ് നമ്പറോ? 123. സമ്മ് കാണാൻ പറഞ്ഞ രണ്ടും കൂടി നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 444 എന്ന് നമുക്ക് കിട്ടും. അടുത്ത ഒരു സംഖ്യകൾ 3, 4, 5 എടുക്കുകയാണ് നമ്മൾ. അപ്പോൾ അത് വെച്ചുണ്ടാക്കാവുന്ന ലാർജസ്റ്റ് നമ്പർ 543 ആണ്. സ്മോളസ്റ്റ് നമ്പർ 345. രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോഴുള്ള സമ്മാണ് 888. ഇപ്പം എന്താണ് ഇതിൻ്റെ പ്രത്യേകത? ദ ഡിജിറ്റ്സ് ആർ സെയിം ഇൻ ദ സം ഗോട്ട് ബൈ ആഡിങ് ദ ലാർജസ്റ്റ് നമ്പർ ആൻഡ് സ്മോളസ്റ്റ് നമ്പർ ഫോംഡ് ബൈ 3 കോൺസിക്യൂട്ടീവ് ഡിജിറ്റ് ഫ്രം 1 to 5 എന്ന് നമുക്ക് കാണാം. അടുത്ത പ്രവർത്തനം നോക്കാം. ഹൗ മെനി ഗ്രൂപ്സ്? എത്ര കൂട്ടം? ആസ് പാർട്ട് ഓഫ് ദ സ്പോർട്സ് മീറ്റ് 269 കോക്കനട്ട്സ് വേർ റിസീവ് ഫ്രം ദ LP സെക്ഷൻ ടു മേക്ക് പായസം. കായികമേളയോടനുബന്ധിച്ച് പായസം ഉണ്ടാക്കാൻ LP വിഭാഗത്തിൽ നിന്ന് 269 തേങ്ങ കിട്ടി. ഹൗവെബർ 162 മോർ കോക്കനട്ട്സ് വേർ റിസീവ്ഡ് ഫ്രം UP സെക്ഷൻ ദൻ ഫ്രം ദ LP. എന്നാൽ LP-യിലേതിനേക്കാൾ 162 തേങ്ങ കൂടുതലായി UP-യിൽ നിന്നും കിട്ടി. ഹൗ മെനി കോക്കനട്ട്സ് വേർ ദർ ഓൾ ടുഗദർ? ആകെ എത്ര തേങ്ങ കിട്ടിയെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ഇഫ് ഓൾ ദ കോക്കനട്ട്സ് ആർ അറേഞ്ച്ഡ് ഇൻ ഗ്രൂപ്പ് ഓഫ് 100, വാട്ട് വിൽ ബി ദ നമ്പർ ഓഫ് ഗ്രൂപ്പ്സ്? ഇപ്പോൾ 100 വീതമുള്ള കൂട്ടങ്ങളാക്കിയാൽ എത്ര കൂട്ടം തേങ്ങകൾ ഉണ്ടാകുമെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം LP-യിൽ നിന്ന് കിട്ടിയ തേങ്ങയുടെ എണ്ണം, നമ്പർ ഓഫ് കോക്കനട്ട് ഫ്രം LP സെക്ഷൻ 269 നമ്പർ ഓഫ് കോക്കനട്ട് ഫ്രം യു പി സെക്ഷൻ നിന്ന് കിട്ടിയത് കാണാൻ 269 കൂടെ എത്രയും കൂടി കൂട്ടണം? 162 അല്ലേ. 162 തേങ്ങ കൂടുതലാണ് കിട്ടിയേക്കണേന്ന് പറഞ്ഞു. അപ്പോൾ 269 കൂടെ 162 കൂട്ടുമ്പോൾ 431 എന്ന് കിട്ടുന്നു. ടോട്ടൽ ഈ തേങ്ങകൾ എങ്ങനെയാണ്? അപ്പോൾ രണ്ടും കൂടി കൂട്ടുമ്പോൾ 431 പ്ലസ് 269 രണ്ടും കൂടി കൂട്ടുമ്പോൾ 700 എന്ന് കിട്ടുന്നു. 700. അപ്പോൾ 100 കൂട്ടങ്ങളാക്കിയാൽ എത്രയുണ്ടാവും? 7 അല്ലേ. 700 ചേർന്നാലാണ് 700. അപ്പോൾ 7 ഗ്രൂപ്പുകൾ ഉണ്ടാക്കാം, 7 കൂട്ടങ്ങൾ ഉണ്ടാക്കാം എന്ന് നമുക്ക് കാണാം. അടുത്ത പ്രവർത്തനം നോക്കാം. വിക്ടറി സെലിബ്രേഷൻ എന്നുള്ളതാണ് അടുത്ത പ്രവർത്തനം, വിജയോത്സവം അല്ലേ. ലുക്ക് അറ്റ് ദ പോയിൻ്റ്സ് റിസീവ്ഡ് ബൈ ഈച്ച് ഗ്രൂപ്പ് ഇൻ ദ സ്കൂൾ സ്പോർട്സ് മീറ്റ്. സ്കൂൾ കായികമേളയിൽ ലഭിച്ച പോയിൻ്റുകൾ, രണ്ട് ഗ്രൂപ്പുകളുണ്ട്, അവർക്ക് ലഭിച്ച പോയിൻ്റുകൾ നോക്കൂ. വി ഹാവ് 70 പോയിൻറ്സ് ഇൻ ഗ്രൂപ്പ് ഐറ്റംസ് ആൻഡ് 180 പോയിൻറ്സ് ഇൻ ഇൻഡിവിജ്വൽ ഐറ്റം. അപ്പോൾ ഞങ്ങൾക്ക് ഗ്രൂപ്പ് ഇനങ്ങളിൽ 70 പോയിൻറ്റും വ്യക്തിഗത ഇനങ്ങളിൽ 180 പോയിൻറ്റും കിട്ടി എന്നാണ് ഈ ഗ്രൂപ്പുകാർ പറയുന്നത്. രണ്ടാമത്തെ ഗ്രൂപ്പുകാർ പറയുന്നത് നോക്കിയേ, വി ഹാവ് 60 പോയിൻറ്സ് ഇൻ ഗ്രൂപ്പ് ഐറ്റംസ് ആൻഡ് 190 പോയിൻറ്സ് ഇൻ ഇൻഡിവിജ്വൽ ഐറ്റം. ഞങ്ങൾക്ക് ഗ്രൂപ്പ് ഇനങ്ങളിൽ 60 പോയിൻറ്റും വ്യക്തിഗത ഇനങ്ങളിൽ 190 പോയിൻറ്റും കിട്ടിയെന്നാണ് ഈ ഗ്രൂപ്പുകാർ പറയുന്നത്. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഓരോ ഗ്രൂപ്പിനും ലഭിച്ച പോയിൻ്റ് എത്രയാണ്, ആർക്കാണ് കൂടുതലെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ടോട്ടൽ പോയിൻറ്റ്സ് ഓഫ് ഗ്രൂപ്പ് വണ്ണിൻ്റെ പോയിൻ്റ് 70 ഉം 180 ഉം അല്ലേ. ഗ്രൂപ്പ് ഇനങ്ങളിൽ 70 വ്യക്തിഗത ഇനങ്ങളിൽ 180 അപ്പോൾ 180 പ്ലസ് 70 250 പോയിൻറ്റ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. ഗ്രൂപ്പ് ടുവിന് മൊത്തം കിട്ടിയ ടോട്ടൽ പോയിൻറ്റ്സ് കാണാൻ 190 വ്യക്തിഗത ഇനങ്ങളിൽ 190 ഗ്രൂപ്പിൽ 60 പോയിൻ്റാണ് ഉള്ളത്. അപ്പോൾ 190 കൂടെ 60 കൂടി കൂട്ടുമ്പോൾ 250. അപ്പോൾ ആർക്കാണ് കൂടുതൽ? ദ പോയിൻറ്റ്സ് ഓഫ് ബോത്ത് ഗ്രൂപ്പ്സ് ആർ സെയിം. രണ്ട് ഗ്രൂപ്പിനും 250 കിട്ടിയത്. അപ്പോൾ രണ്ട് ഗ്രൂപ്പുകാരുടെയും പോയിൻ്റ് ഒരേപോലെയാണ്. അടുത്തത് സർക്കസ് എന്നുള്ള പ്രവർത്തനമാണ്. എവരി വൺ വാസ് ഈഗർ ടു സീ ദ സർക്കസ്.
സർക്കസ് കാണാൻ എല്ലാവർക്കും ഉത്സാഹമായി. ടുഡേ ടിക്കറ്റ്സ് വേർ ഗിവൺ ടു 765 gents, 348 ladies and 92 kids. ഇന്ന് 765 പുരുഷന്മാരും 348 സ്ത്രീകളും 92 കുട്ടികളും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്താണ് ചെയ്യേണ്ടത്? ഫൈൻഡ് ദ ടോട്ടൽ നമ്പർ ഓഫ് പീപ്പിൾ ഹു ബോട്ട് ദ ടിക്കറ്റ്. ആകെ എത്ര പേരാണ് ടിക്കറ്റ് എടുത്തത് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഓരോരുത്തരുടെ എണ്ണ നമുക്ക് നോക്കാം. ജെൻസ് എത്ര പേരുണ്ട്? ജെൻസ് 765 ആണ്. ലേഡീസോ 348 ആണ്. കിഡ്സ് 92 പേരാണുള്ളത്. ടോട്ടൽ നമ്പർ ഓഫ് ടിക്കറ്റ് മൂന്ന് പേരുടെയും എണ്ണങ്ങൾ തമ്മിൽ നമ്മൾ കൂട്ടുന്നു. 765 348 92 മൊത്തം എത്ര പേരാണെന്നുള്ളത് നമുക്കിവിടെ കിട്ടുന്നു. 1205 എന്ന് കിട്ടുന്നു. ഓക്കേ, ഇത്രയും പ്രവർത്തനങ്ങളാണ് ഇന്ന് നമുക്ക് ചെയ്യാനുള്ളത്. ഓക്കേ, താങ്ക് യു.